വീണ്ടും വാർത്തയിലേക്ക്. പട്ടയഭൂമിയിലെ മരമുറിയിൽ ഉന്നതരുണ്ടെങ്കിൽ പിടികൂടണമെന്ന് ഹൈക്കോടതി. ഉന്നതരുടെ സഹായമില്ലാതെ മരം കൊള്ള സാധ്യമല്ലെന്നും ഹൈക്കോടതി പറഞ്ഞു. അന്വേഷണം പട്ടയഭൂമിയിലെ മരമുറിയിൽ മാത്രം ഒതുക്കരുതെന്നും കോടതി ആവശ്യപ്പെട്ടു. ജോഷി കുര്യൻ ചേരുകയാണ് വിവരങ്ങളുമായി. ജോഷി, മരമുറി കേസിൽ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് വീണ്ടും ശക്തമായ പരാമർശങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. ഏത് സാഹചര്യത്തിലാണ് ഹൈക്കോടതി ഇങ്ങനെ പറഞ്ഞത്? ഈ ലക്ഷ്മി, ഈ മുട്ടിൽ മരമുറി കേസുമായി ബന്ധപ്പെട്ട് ഒപ്പം തന്നെ സംസ്ഥാനത്തെ ഈ പട്ടയഭൂമികളിലെ അനധികൃത മരമുറിയുമായി ബന്ധപ്പെട്ടുള്ള കേസുകൾ CBIക്ക് വിടണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു പൊതുതാൽപര്യ ഹർജി ഹൈക്കോടതിയിൽ ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഈ ഹർജി ഹൈക്കോടതി രാവിലെ തീർപ്പാക്കിയിരുന്നു. പക്ഷേ പിന്നീടുള്ള ഒരു ഘട്ടത്തിൽ ആവശ്യമെങ്കിൽ ഈ അന്വേഷണം ശരിയായ ദിശയിലല്ല പോകുന്നത് എന്ന് തോന്നുന്നുവെങ്കിൽ ആ ഘട്ടത്തിൽ വീണ്ടും ഹർജിക്കാർക്ക് സമീപിക്കാമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു തീർപ്പാക്കിയത്. ആ ഹർജിയുടെ ഉത്തരവിൻ്റെ പകർപ്പാണ് ഈ ഘട്ടത്തിൽ പുറത്തു വന്നിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഒക്കെ തന്നെ ഇന്ന് കോടതി CBI അന്വേഷണം വേണ്ട എന്ന നിലപാടിലേക്ക് എത്തിച്ചേരാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം സംസ്ഥാന സർക്കാർ അറിയിച്ചത് 700-ലധികം കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പ്രത്യേക അന്വേഷണ സംഘമാണ്, അന്വേഷണം കൃത്യമായി മുന്നോട്ട് പോകുന്നുണ്ട്, ചില പ്രതികളെ അടക്കം അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കിയ പശ്ചാത്തലത്തിലാണ് CBI അന്വേഷണം വേണ്ട എന്ന നിലപാടിലേക്ക് കോടതി എത്തിച്ചേർന്നത്. പക്ഷേ കോടതി ഈ ഉത്തരവിൽ വളരെ കൃത്യമായി തന്നെ പറയുന്നത് ഇങ്ങനെയാണ്. അതായത് ഈ പട്ടയഭൂമിയിലെ മരമുറി മാത്രമല്ല, അതിൽ മാത്രമായി നിങ്ങളുടെ അന്വേഷണം ഒതുക്കരുത്. സർക്കാർ ഭൂമിയിലെയും വനഭൂമിയിലെയും മരങ്ങൾ മുറിച്ചിട്ടുണ്ടോ എന്നുള്ളത് സംബന്ധിച്ച് കൃത്യമായ പരിശോധന വേണം. അങ്ങനെയെങ്കിൽ അതേക്കുറിച്ചുകൂടി കൃത്യമായ അന്വേഷണം നടത്തണം എന്നാണ് ക്രൈംബ്രാഞ്ച് സംഘത്തോട് കോടതി ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാത്രവുമല്ല, ഈ വനം വകുപ്പിൻ്റെയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് വകുപ്പുകളുടെയോ ഉദ്യോഗസ്ഥരുടെ സഹായമില്ലാതെ ഇത്ര വലിയൊരു മരമുറി സംസ്ഥാന വ്യാപകമായി നടക്കില്ല എന്നുള്ള ഒരു നിഗമനത്തിലാണ് ഇപ്പോൾ കോടതി എത്തിച്ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നടന്നൊരു കൊള്ളയെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തണം. ഈ മരം കൊള്ളയ്ക്ക് പിന്നിൽ കൃത്യമായ ഗൂഢാലോചനയുണ്ടോ, ഈ മരം കൊള്ളയ്ക്ക് പിന്നിൽ ഉന്നതരുണ്ടോ, അങ്ങനെയെങ്കിൽ അവരെ കാലതാമസമില്ലാതെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ കഴിയണം. ഇവർക്ക് ഉദ്യോഗസ്ഥ തലത്തിലോ മറ്റു തലത്തിലോ ഒത്താശ കിട്ടിയിട്ടുണ്ട് അല്ലെങ്കിൽ ഈ പ്രതികൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് സംബന്ധിച്ച് കൃത്യമായൊരു അന്വേഷണം വേണം എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. മരമുറി ഒരു ഗൗരവമുള്ള വിഷയമാണ്, ഒരു വിട്ടുവീഴ്ചയും പാടില്ല. ഹൈക്കോടതിയുടെ ഈ നിരീക്ഷണം കൃത്യമായി തന്നെ പാലിക്കുന്നുണ്ട് എന്ന് ക്രൈംബ്രാഞ്ചും സംസ്ഥാന സർക്കാരും ഉറപ്പുവരുത്തണം. CBI അന്വേഷണം വേണ്ട എന്ന് ഈ ഘട്ടത്തിൽ പറയുന്നത് ഞങ്ങൾ കൃത്യമായി അന്വേഷിക്കുന്നുണ്ട്, അക്കാര്യത്തിൽ യാതൊരു കുറവും ഉണ്ടായില്ല എന്ന് സംസ്ഥാന സർക്കാർ ഉറപ്പു നൽകിയ പശ്ചാത്തലത്തിലാണ്. പക്ഷേ ഇക്കാര്യത്തിൽ കൃത്യമായ അന്വേഷണം നടത്തി ഉത്തരവാദികളായ ഇവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്നേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് കോടതി വളരെ രൂക്ഷമായ രീതിയിലുള്ള നിരീക്ഷണങ്ങളും പരാമർശങ്ങളും ഈ ഉത്തരവിൽ നടത്തിയിരിക്കുന്നത്. ലക്ഷ്മി. ജോഷി, ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് മാർഗരേഖ നിർദ്ദേശിച്ചിരുന്നു ഹൈക്കോടതി. എന്തെല്ലാം കാര്യങ്ങളാണ് ആ വിഷയത്തിൽ പറഞ്ഞിരിക്കുന്നത്? തീർച്ചയായും ഈ സംഭവത്തിൻ്റെ തുടക്കം മുതൽ, അതായത് ഈ ഹർജി കഴിഞ്ഞ കുറേ കാലങ്ങളായി ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ട്. ഈ ഓണം വെക്കേഷന് മുമ്പേ തന്നെ ഈ ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വന്നിരുന്നതാണ് ഈ ഹർജി തന്നെ. പക്ഷേ ആ ഘട്ടത്തിലൊക്കെ തന്നെ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരുന്ന നിലപാട് ഇതിലൊരു വലിയ മറ്റൊരു കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം ആവശ്യമില്ല, ഇക്കാര്യത്തിൽ തങ്ങൾ വളരെ കൃത്യമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ കോടതി ആ ഘട്ടത്തിൽ ചോദിച്ച പ്രധാനപ്പെട്ട കാര്യം, എങ്ങനെയാണ് ഇത്തരത്തിൽ ഒരു മരമുറി, അതായത് ഒരു സർക്കാർ ഉത്തരവ് ഇത്തരത്തിൽ ഇറങ്ങുകയും ആ ഉത്തരവിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് ഇത്തരത്തിൽ ഒരു മരമുറി നടക്കുക, പിന്നീട് ആ ഉത്തരവ് പിൻവലിക്കുക, ഇതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നത്? അതുമായി ബന്ധപ്പെട്ടുള്ള നടപടിഘട്ടങ്ങളിലെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു കോടതി പല ഘട്ടങ്ങളിലും ഇക്കാര്യത്തിൽ പല സംശയങ്ങളും ഇക്കാര്യത്തിൽ പ്രകടിപ്പിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു CBI അന്വേഷണം എന്ന നിലപാടിലേക്ക് കോടതി പോകാതിരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ 700 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സംസ്ഥാന വ്യാപകമായുള്ള അന്വേഷണമാണ്. ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നുണ്ട്, വനം വകുപ്പിലെ ഉദ്യോഗസ്ഥരുണ്ട്, മറ്റ് വകുപ്പിലെ ഉദ്യോഗസ്ഥരോട് ചേർത്തുകൊണ്ടുള്ള വിശദമായ ഒരു അന്വേഷണമാണ് നടക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ ഇത്തരത്തിൽ വിശദമായ അന്വേഷണം നടത്തുന്നു എന്ന് സംസ്ഥാന സർക്കാർ തന്നെ അറിയിച്ച ഒരു ഘട്ടത്തിൽ ഈ ഒരു അന്വേഷണത്തിൽ തടസ്സം നിൽക്കുന്നത് നിയമപരമായി ശരിയല്ല, അല്ലെങ്കിൽ അത് തികച്ചും പ്രിമച്യൂറാണ് എന്നുള്ള ഒരു നിഗമനത്തിലേക്കായിരുന്നു കോടതി എത്തിച്ചേർന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് കൃത്യമായൊരു മാർഗരേഖ തന്നെ കോടതി പുറപ്പെടുവിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇക്കാര്യത്തിൽ വളരെ കൃത്യമായ നിരീക്ഷണവും പരിശോധനയും ഉണ്ടാവണം. ഇക്കാര്യത്തിൽ ഈ പട്ടയഭൂമിയിലെ മരമുറി എന്ന് പറഞ്ഞുകൊണ്ടാണ് നിലവിൽ അന്വേഷണം നടക്കുന്നത്. പട്ടയഭൂമി മാത്രമല്ല, വനഭൂമിയിലെ മരം കൂടി ഇതിൻ്റെ പേരിൽ ഈ ഉത്തരവിൻ്റെ മറവിൽ മുറിച്ചിട്ടുണ്ടോ എന്നുള്ള സംബന്ധിച്ച് കൃത്യമായ പരിശോധനയും അന്വേഷണവും വേണം. അക്കാര്യത്തിൽ ഉത്തരവാദിത്തപ്പെട്ടവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. ഉന്നത തലത്തിലുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ടെങ്കിൽ അതുകൂടി പുറത്തു കൊണ്ടുവരേണ്ട ബാധ്യത ക്രൈംബ്രാഞ്ചിനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് കൃത്യമായ മാർഗരേഖകൾ ഇക്കാര്യത്തിൽ കോടതി തന്നെ സംസ്ഥാന സർക്കാരിന് മുമ്പിലേക്ക് ഈ ഉത്തരവിലൂടെ വെച്ചിരിക്കുന്നത്. ലക്ഷ്മി. ജോഷി കുര്യനാണ് വിശദാംശങ്ങൾ നൽകിയത്. മരമുറി കേസുകളിൽ ഹൈക്കോടതിയുടെ നിതാന്ത ജാഗ്രത ഉണ്ട് എന്ന് തന്നെയാണ് ഈ പരാമർശങ്ങൾ വ്യക്തമാക്കുന്നത്.